ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ഇന്ന് മൂന്നാമത്തെ അധ്യായല്ലേ നമുക്ക് എടുക്കാനുള്ളതെന്ന്? മൂന്നാമത്തെ അധ്യായം എടുക്കാം അല്ലെ. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തില് നമ്മൾ എന്താ പറയുന്നത്? ഭക്തി സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. അതാണ് മൂന്നാമത്തെ അധ്യായം. രണ്ടാമത്തെ അധ്യായം നമ്മൾ കണ്ടത് എന്താണ്? ഭക്തിയുടെ പ്രാഥമിക തലങ്ങള്. അതാണ് നമ്മൾ കണ്ടത്. 3 തരത്തിൽ നമ്മൾ പറഞ്ഞത്. ഇനി ഇത് മൂന്നാമത്തെ അധ്യായത്തില് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കൈക്കൊള്ളേണ്ട വ്യക്തിയുടെ യോഗ്യതയെ കുറിച്ചാണ്. ആർക്കാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അർഹതയുള്ളതെന്നാണ് മൂന്നാമത്തെ അധ്യായത്തില് നമ്മളോട് പറയുന്നത്. ഒരു ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ആർക്കൊക്കെയാണ് യോഗ്യതയുള്ളത് എന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളായിട്ടുള്ളവരുടെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ഒരാൾക്ക് എന്ത് ചെയ്യും? ഭഗവാനെ ആകർഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞതാണ് അതൊക്കെ അല്ലെ. ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നതാണ്. ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടണം നമ്മൾ പറഞ്ഞു. നമ്മള് സ്ലൈഡ് നോക്കിയിട്ട് ബാക്കി ബുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അധ്യായം 3. ഭക്തിയുടെ സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. അതായത് ആർക്കാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നാണ്. നൂറ് ശതമാനം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ കൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. എന്നാൽ അതേസമയം ഫലാപേക്ഷയുള്ള കർമ്മങ്ങളിലുള്ള താല്പര്യം, ഭൗതികവും ഐതിഹ്യവുമായ സുഖഭോഗങ്ങളിലുള്ള ആസക്തിയും കുറയുന്നുമില്ല. പലതരത്തിലുള്ള ത്യാഗസന്നിധ ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാൾ, അയാൾക്ക് കൃഷ്ണനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ ഭക്തിയുടെ സേവനം നടത്താൻ അർഹത നേടുന്നു. അപ്പൊ 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ഒരാൾക്ക് എന്ത് വരും? ഭഗവാനിലേക്ക് ആകർഷണം വരും. അതായത് 100% അത് ആചാര്യന്മാരുമായിട്ടുള്ള ഒരു സമ്പർക്കം. നമ്മൾ പറഞ്ഞ സത്സംഗം. അപ്പൊ നമുക്ക് നാരദ മഹർഷിയൊക്കെ ഉദാഹരണം എടുക്കാം. നാരദ മഹർഷിയുടെ സത്സംഗം കൊണ്ട് നമുക്കറിയാം എത്രയോ പേരാണ് ഭഗവാനിലേക്ക് ആകർഷണം വരുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ആ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് കൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷണം വരും. അതേസമയം തന്നെ ഫലാപേക്ഷയുള്ള കർമ്മത്തിനോടുള്ള താല്പര്യം, ഭൗതികവും താല്പര്യം പോയിട്ടില്ല. നമ്മുടെ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ താല്പര്യമുണ്ട്. ഭൗതികമായിട്ടും ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ ആസക്തിയും കുറഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള ത്യാഗസന്നദ്ധ ഉണ്ടായിട്ടില്ല. ഇതൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ പറഞ്ഞ ഭക്തിയിലേക്ക് നമ്മൾ പറയണത് എന്താണ്? നമ്മൾ പറഞ്ഞു ഫലകാംക്ഷയോടുകൂടെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാൻ പാടില്ല. ഭൗതികമായിട്ടും ഇന്ദ്രിയ സംതൃപ്തിയൊക്കെ നമുക്ക് ആസക്തി കുറയണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ത്യാഗ മനോഭാവം ഉണ്ടാകണം. ഇതൊക്കെ നമ്മള് ഭക്തിയുടെ സേവനത്തിന് വേണ്ട യോഗ്യതകളാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള പക്ഷെ അയാൾക്ക് എന്തുണ്ട്? ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ്? ഭക്തിയുടെ സേവനം നടത്താനുള്ള യോഗ്യത, അർഹത നേടാൻ സാധിക്കും. അതായത്
എന്ത് മാത്രമേ ആൾക്കുള്ളൂ? ഭഗവാനിൽ വിശ്വാസമുണ്ട്. ബാക്കി ഒന്നും ആൾക്ക് ആ യോഗ്യതയിൽ പറയാനില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും ആ വ്യക്തിക്ക് ഭക്തിയുടെ സേവനം നടത്താനായിട്ടുള്ള അർഹത നേടുന്നു എന്നാണ് പറയുന്നത്. ഇനി ആരാണ് ഉത്തമ ഭക്തൻ? അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് 3 തരം ഭക്തന്മാരെ കുറിച്ച്. ഉത്തമ ഭക്തൻ, പിന്നെ അതായത് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, ആ 3 പേരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാല് ആരാണ്? ഉത്തമ ഭക്തൻ നമ്മൾ പഠിച്ച പേരില് കനിഷ്ഠ, മധ്യമ, ഉത്തമാധികാരി, അതിൽ ഏതാണ് വരുന്നത്? ഉത്തമാധികാരി. ഉത്തമാധികാരിയാണ് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. ഉത്തമ ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം, അപ്പൊ ശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിരിക്കും. അതിനെ ആധാരമായിട്ടുള്ള ചർച്ചകളിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കും. തികഞ്ഞ വിവേചന ബുദ്ധിയോടുകൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുതമായ കൃഷ്ണ സേവനമാണെന്ന് അയാൾക്കറിയാം. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും കൃഷ്ണൻ മാത്രമേ ഉള്ളൂവെന്ന് അയാള് അയാള് വിശ്വസിക്കുന്നു. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തൻ ഉത്തമനായ ആത്മീയ ആചാര്യന്റെ ശാസനങ്ങളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോന്നവരാണ്. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. ഭക്തിയുടെ സേവനത്തിൽ പാകം വന്ന സ്ഥിതപ്രജ്ഞത നേടിയവരെ ഉത്തമ ഭക്തരായി കണക്കാക്കാം. അവിടെ ഉത്തമ ഭക്തന്റെ എന്തൊക്കെ പറഞ്ഞത്? വേദശാസ്ത്രങ്ങളില് അറിവുണ്ടായിരിക്കും. അതിന് ആധാരമായിട്ടുള്ള ചർച്ചയില് വൈദഗ്ധ്യം നേടിയവനായിരിക്കും. തികഞ്ഞ വിവേചന ബുദ്ധിയോട് കൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. പിന്നെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ഭക്തിയുടെ സേവനമാണെന്ന് ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കും. മാത്രമല്ല തനിക്ക് ആരാധിക്കാനും തനിക്ക് സ്നേഹിക്കാനും ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ആൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കും. ഇനി ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തന്മാർ ഉത്തമനായ ഒരു ആചാര്യന്റെ ശാസനങ്ങളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ്. അപ്പൊ ആത്മീയാചാര്യന്റെ ശാസനകളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ് ഈ ശ്രേണിയിലുള്ള ഭക്തന്മാര്. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ശിഷ്യന്മാർ ഒരിക്കലും എന്ത് ചെയ്യാറില്ല? തന്നെക്കാൾ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നവരല്ല. ഭക്തിയുടെ സേവനത്തിൽ പാകം വന്ന സ്ഥിതപ്രജ്ഞത നേടിയവരെ ഉത്തമ ഭക്തരായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തില് പാകം വന്നിട്ടുള്ള സ്ഥിതപ്രജ്ഞത നേടിയവരെ എങ്ങനെ കണക്കാക്കാൻ സാധിക്കും? ഉത്തമ ഭക്തന്മാരായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ പാകം വന്നിരിക്കുന്ന സ്ഥിതപ്രജ്ഞത നേടിയവര്, സ്ഥിതപ്രജ്ഞ എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തി, അങ്ങനെയുള്ളവരെ ഉത്തമ ഭക്തരായിട്ട് കണക്കാക്കാൻ പറ്റും. അപ്പൊ ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞ ശാസ്ത്രങ്ങളിൽ അറിവുണ്ടായിരിക്കും. പിന്നെ അതിനാധാരമാക്കിയിട്ടുള്ള ചർച്ചകളിൽ വൈദഗ്ധ്യം നേടിയ വ്യക്തിയായിരിക്കും. വിവേചന ബുദ്ധിയോടുകൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് അയാൾക്കറിയാം. ഭഗവാനെയാണ് ആരാധിക്കാനുള്ളത്, തനിക്ക് സ്നേഹിക്കാൻ ഭഗവാൻ മാത്രമുള്ളൂ എന്നും അയാൾക്കറിയാം. പിന്നെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുന്നവരാണ്. ആചാര്യന്മാരുടെ വാക്കുകൾ അതേപടി അനുസരിക്കുന്നവരാണ്. പിന്നെ എന്താണ്? സ്ഥിതപ്രജ്ഞ നേടിയവരുമായിരിക്കും ആര്? ഉത്തമ ഭക്തന്മാരെന്ന് പറയുന്നത്. ഇനി മധ്യമ ഭക്തൻ അല്ലെങ്കിൽ മധ്യമാധികാരി എന്ന് പറയുന്നത് മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി ന്യായവാദം നടത്തുന്ന വലിയ സാമർഥ്യം ഉണ്ടാവില്ല. അവർക്ക് ഈ ശാസ്ത്രങ്ങളുടെ ആധാരമാക്കിയിട്ട് ന്യായവാദങ്ങൾ നടത്തുന്നതിന് വലിയ സാമർഥ്യം ഉണ്ടാവണമെന്നില്ല. ലക്ഷ്യത്തെ കുറിച്ചുള്ള ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കും. ഭഗവാനാണ് ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായ പരമവസ്തു എന്ന് ആൾക്ക് ഉറപ്പുണ്ട്. അപ്പൊ ശാസ്ത്രങ്ങളെ കുറിച്ച് വലിയ അറിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ന്യായവാദം നടത്താനായിട്ട് വലിയ സാമർഥ്യം ഉണ്ടാവില്ല. പക്ഷെ എന്താണ്? ലക്ഷ്യത്തെ കുറിച്ച് ദൃഢനിശ്ചയമുള്ളവരായിരിക്കും. ഭഗവാനാണ് ആരാധിക്കപ്പെടാനുള്ളതും ഭഗവാനെയാണ് സ്നേഹിക്കാനുള്ളതെന്നും അറിയാം. പിന്നെ അതിനുള്ളത് ആർക്കറിയാം? മധ്യമാധികാരിക്കും അറിയാനായിട്ട് സാധിക്കും. കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് ഇവരുടെ വിശ്വാസം ഒരിക്കലും ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇവരുടെ വിശ്വാസം ഒരിക്കലും ശക്തമല്ല. ഒരാൾ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ അതിലേക്ക് തിരിയാനായിട്ട് ആറ് ചെയ്യും? കനിഷ്ഠാധികാരി ചെയ്യും. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ അവരൊരിക്കലും അംഗീകരിക്കുന്നില്ല. ശക്തമായ വാദഗതികളുടെ മുമ്പിൽ അവരുടെ വിശ്വാസം തകർന്നു പോകുന്നതാണ്. ലക്ഷ്യത്തെ കുറിച്ചൊരു ബോധം ആർക്കുണ്ടാവില്ല? ഈ കനിഷ്ഠാധികാരികൾക്ക് ഉണ്ടാകില്ല. ഇത് നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചു തന്നെയാണത്. 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ഒരാൾ ശ്രീകൃഷ്ണനിലേക്ക് കുറച്ചൊക്കെ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ 100%
ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ഒരാൾക്ക് എന്ത് സാധിക്കും? ഭഗവാനിലേക്ക് കുറെയൊക്കെ ആകർഷണിക്കാനായിട്ട് സാധിക്കും. ധർമ്മനിഷ്ഠയില്ലാത്തവർക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനാവില്ല. അപ്പൊ ധർമ്മനിഷ്ഠ ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനായിട്ട് അവർക്ക് സാധിക്കില്ല. ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാരൻ ക്രമേണ അജ്ഞേയവാദിയോ കമ്മ്യൂണിസ്റ്റോ അതുപോലെ മറ്റു വല്ലതുമൊക്കെ ആയിത്തീരും. കാരണം അയാൾ ഈശ്വരനിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. അപ്പൊ ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാരൻ ക്രമേണ എങ്ങനെയാണ്? ധാർമ്മിക വൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാരൻ ക്രമേണ അജ്ഞേയവാദിയോ കമ്മ്യൂണിസ്റ്റോ അതുപോലെ മറ്റു വല്ലതുമൊക്കെ ആയിത്തീരും. കാരണം എന്താണ്? അങ്ങനെയുള്ളവർ ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിക്കാത്തവരാണ്. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾക്ക് കരുതാം. അപ്പൊ അയാളുടെ ധാരണ എന്താണ്? അയാള് ഭഗവാനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് കരുതുന്നവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. അജ്ഞേയവാദികൾ, കമ്മ്യൂണിസ്റ്റ് അതുപോലെയൊക്കെ ഉള്ളവരാണ് കുറിച്ച് പറയുന്നത്. അതായത് ഈശ്വരനെ വിശ്വസിക്കാത്തവരാണ് അവര്, ഇത്തരത്തിലുള്ളവര്. ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുക ഭൗതിക സങ്കല്പമാണ്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഐക്യം അതെങ്ങനെ കാണുന്നു? ഭൗതികമായിട്ട് ഭൗതിക സങ്കല്പമായിട്ട് ഭഗവാനുമായിട്ടുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായിട്ട് കാണും. അതായത് ഇവരെങ്ങനെ കാണുന്നത്? ഭഗവാനുമായിട്ടുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുന്ന വെച്ചാല് നമ്മള് അതാണ് ബ്രഹ്മത്തിൽ ലയിക്കില്ല. നമ്മൾ ഭഗവാനുമായിട്ടുള്ള തങ്ങളുടെ ലക്ഷ്യം ഭഗവാനിലേക്ക് ലയിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ഭൗതിക സങ്കല്പം, അത് ഭൗതികമായിട്ടുള്ള ചിന്താഗതിയാണത്. പൂർണ്ണമായ ആത്മീയ സങ്കല്പം എന്ന് പറയുന്നത് എന്താണ്? പ്രപഞ്ചഘടനയിൽ തന്റെ സ്ഥാനം എന്ത് മനസ്സിലാക്കാം. പ്രപഞ്ചഘടനയിൽ തന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? ഇതിന് മുന്നേ സുഖത്തെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. 3 തരത്തിലുള്ള സുഖം: ഭൗതികവും ആത്മീയവും ഭക്തിപരവും. ഭൗതിക വിധേയത്തിലുള്ളതാണ് പറഞ്ഞത്. ഭൗതിക ലോകത്തില് നമ്മൾ ഇപ്പൊ പറഞ്ഞത് ഇവിടെ ഭൗതികമായിട്ട് ഭഗവാനുമായുള്ള ഐക്യം തങ്ങളുടെ സ്റ്റില്ലായിപ്പോയോ? അപ്പൊ ഞാനാണ് അല്ല, സ്റ്റക്ക് ആയതാന്ന് തോന്നുന്നു. ഇവിടെ കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു എന്റെ സ്ട്രക്കായി. നെറ്റില്ല തോന്നുന്നു മാതാജി. ചെയ്യും. പിന്നെ ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. കാരണം അത് ഭക്തിയുടെ സേവനത്തിന്റെ അതീന്ദ്രിയമായ രുചി അനുഭവിക്കാൻ സഹായിക്കില്ല. മാതാജിയെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ചപ്പാത്തി വല്ലതും മേടിച്ചോളൂ. മാതാജി ഇത്ര നേരം കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തിരി നേരത്തേക്ക് സ്റ്റക്കായിരുന്നു. എവിടെ തൊട്ടേ കേൾക്കഞ്ഞ്? ഈ പേജിലേക്ക് കടന്നേ ഉള്ളായിരുന്നു. ഈ പേജ് എടുത്തതേ ഉള്ളായിരുന്നു. പൂർണ്ണമായ സങ്കല്പം. ഓക്കെ, നെറ്റിന് പ്രോബ്ലം ഉണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് 3 തരം സുഖത്തെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. അതായത് ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതും ഭക്തിപരമായിട്ടുള്ള സുഖം. ഭൗതിക സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുന്നത്? ഭഗവാനുമായിട്ടുള്ള ഐക്യം തങ്ങളുടെ ലക്ഷ്യമായി കാണുന്നത് ഭൗതിക സങ്കല്പം പറയുന്നത്, ഭൗതികമായ സങ്കല്പം. രണ്ടാമത്തത് പറയുന്നത് ആത്മീയമായിട്ടുള്ള സങ്കല്പം, പ്രപഞ്ചഘടനയിൽ തന്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ അത് കൂടാതെ അത് മനസ്സിലാക്കുമ്പോൾ അതീന്ദ്രിയ സ്നേഹ സങ്കല്പത്തെ ഭഗവാനോട് ഒട്ടിച്ചേരാനായിട്ട് വേണ്ടതൊക്കെ അയാൾക്ക് അറിയാനാകും. അയാൾ എന്ത് ചെയ്യും? അതിനു വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ ഇതിനെ ദുർമന്ത്രവാദിയുടെ ജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്.
കാരണം അത് ഭക്തിയുടെ സേവനത്തിന്റെ അതീന്ദ്രിയമായ രുചി അനുഭവിക്കാൻ സഹായിക്കില്ല. കൂടെ രൂപഗോസ്വാമി എന്താ പറഞ്ഞത്? ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതുകൊണ്ടാണ് ഭുക്തിയെ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി താരതമ്യപ്പെടുത്തുന്നത്. അപ്പൊ ഭുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായ സുഖം, ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടി ഭഗവാനിൽ ലയിക്കുന്നതാണ് മുക്തി. ഭൗതികമായിട്ടുള്ള സുഖം അതാണ് എന്ത്? ഭുക്തി എന്ന് പറയുന്നത്. ഭൗതിക സുഖത്തിന് ഭുക്തി എന്നും, ഭൗതിക സുഖത്തിൽ നിന്നും മോചിതനായിട്ട് ഭഗവാനിൽ ലയിക്കുന്നതിനെ, ഈശ്വരനിൽ ലയിക്കുന്നതിനെ മുക്തി എന്നും പറയും. ഒന്ന് ഭുക്തി, ഒന്ന് മുക്തി. ഭക്തിയുടെ സേവനത്തിന്റെ അതീന്ദ്രിയമായ രുചി അനുഭവിക്കാനായിട്ട് സഹായിക്കില്ല. അപ്പൊ ഇത് ഭുക്തിയും മുക്തിയാണ് പറഞ്ഞത്. രണ്ടിടത്തും എന്താണ്? ഇത് രണ്ടും കുഴപ്പമാണ്. ഭുക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ സുഖങ്ങൾ, അതും കുഴപ്പമാണ്. ഭൗതിക സുഖത്തിൽ നിന്നുള്ള മോചനം നേടി ഭഗവാനിൽ ലയിച്ച മുക്തിയും എന്താണ്? രണ്ട് പ്രശ്നമാണ്. അപ്പൊ ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ആവേശത്തിന് തുല്യമാണ് എന്ത്? നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഭൗതിക സുഖത്തിനുള്ള ആഗ്രഹമായാലും പരമാത്മാവുമായിട്ട് ഐക്യത്തിനുള്ള ആഗ്രഹമായാലും എന്താണ്? അത് രണ്ടും എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത്? കുഴപ്പം തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കനിഷ്ഠാധികാരികള്, വ്യത്യസ്ത തരത്തിലുള്ള കനിഷ്ഠാധികാരികളെ കുറിച്ച് പറയുന്നത് നമുക്കറിയാം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ് 4 തരത്തിലുള്ള കനിഷ്ഠാധികാരികള്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതാണ് 4 തരത്തിലുള്ളത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ദുഃഖിതൻ ഉദാഹരണം നമുക്കറിയാം. ഗജേന്ദ്രൻ. ധനകാംക്ഷിക്ക് ധ്രുവ മഹാരാജാവ്. ജിജ്ഞാസുവിന് നൈമിഷാരണ്യത്തിലെ ഋഷിമാര്. ജ്ഞാനിക്ക് നമ്മൾ ശുകദേവ മഹർഷി പഠിച്ചു. ഇവിടെ കൊടുത്തിരിക്കുന്ന 4 കുമാരന്മാര്. ഇതിൽ ഉത്തമൻ ആരാണ്? ജ്ഞാനിയാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണത്? ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല എന്ന് മാത്രമേ കേട്ടു. ജ്ഞാനി എന്താണ് ആഗ്രഹിക്കുന്നത്? ശാസ്ത്രങ്ങളെ കുറിച്ച് പ്രാഥമികമായ അറിവെങ്കിലുണ്ട്. അതായത് ജ്ഞാനിക്ക് എന്തുമാത്രം ആഗ്രഹമുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയണം എന്നല്ലാതെ വേറെ ഒന്നും ആഗ്രഹമില്ല. അതുകൊണ്ട് ഭഗവാന് പ്രിയപ്പെട്ടത് ആരാണ്? ജ്ഞാനിയാണ്. അത് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചതാണത്. ഇനി പറയുന്നത് വൈദ്യസാധന ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സങ്ങള്. മുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നു. ഇപ്പൊ നമുക്ക് ഭൗതികമായ സുഖം ആഗ്രഹിച്ചാലും ഭൗതികതയിൽ നിന്ന് മുക്തിയിലേക്ക് കടന്നാലും അത് രണ്ടും എന്താണ്? ഭക്തിയിലേക്കുള്ള തടസ്സങ്ങളാണ്. പിന്നെ ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളാണ് ഇനി പറയുന്നത്. അത് നമുക്ക് പറയാൻ വേണ്ടിട്ട് തന്നിരിക്കുന്ന ഉദാഹരണങ്ങള്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 25-ാം ശ്ലോകം 24-ാം അധ്യായം 34-ാം ശ്ലോകത്തിൽ കപിലദേവൻ ഭക്തർ എല്ലാത്തരം മുക്തിയും നിരസിക്കുന്നു. അവർ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ സംതൃപ്തരാണ്. അപ്പൊ ഭക്തർ എന്താണ്? എല്ലാ തരത്തിലുള്ള മുക്തിയും നിരസിക്കുന്നവരാണ് ഭക്തന്മാര്. അവർ ഭക്തിയുടെ സേവനം കൊണ്ട് തന്നെ സംതൃപ്തരാണ്. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്താണ് ആഗ്രഹം? ഭക്തിയുടെ സേവനം ചെയ്യാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അവരെന്താഗ്രഹിക്കില്ല? മുക്തി ആഗ്രഹിക്കില്ല. നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ? കപിലദേവൻ അമ്മയോട് പറയുന്നുണ്ട്, ഭക്തരൊരിക്കലും മുക്തി ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്തുമാത്രം മതി? ഭഗവാന് സേവനം ചെയ്യാൻ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 9-ാം അധ്യായം 10-ാം ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവ് ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവ്യക്തികവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ ഏറിപ്പോയാൽ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുക? അങ്ങയുടെ പാതാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താനായിട്ട് ആത്മസാക്ഷാത്കാരത്തിലൂടെ ആർക്ക് സാധിക്കില്ല? നിർവ്യക്തിഗതവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അപ്പോ എങ്ങനെയാണ് ഈ സ്വർഗലോകത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് മാത്രം സാധ്യതയുള്ള ഈ കാമ്യകർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ ധ്രുവ മഹാരാജാവ് ചോദിക്കുന്നത്. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നതിന് രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. ഭുക്തി ആഗ്രഹിച്ചാലും മുക്തി ആഗ്രഹിച്ചാലും. ഭുക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള സുഖം, മുക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ദുഃഖത്തിൽ നിന്ന് മോചനം നേടിയിട്ട് ഈശ്വരനിൽ ലയിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? മുക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും രൂപഗോസ്വാമി എങ്ങനെയാ പറയുന്നത്?
ദുർബന്ധവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഇതിനെ തുലനം ചെയ്യുന്നത്. ഇത് രണ്ടും എങ്ങനെയാണ്? ഭക്തി ആയാലും, അതായത് ഭൗതികമായ സുഖങ്ങളിൽ താല്പര്യം ഉണ്ടെങ്കിലും ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടി ഈശ്വരൻ ലയിക്കുന്ന മുക്തി ആയാലും എന്താണ്? ഇത് രണ്ടും ഭക്തിയുടെ സേവനത്തിന് തടസ്സമായിരിക്കും, ശരിയായിരിക്കില്ല. വില്ലമംഗല ഠാക്കൂർ മുക്തി എന്നെ സേവിക്കാനായി എന്റെ പടിവാതിൽക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണെന്ന് പറയുന്നത്. അതായത് വില്ലമംഗല ഠാക്കൂർ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കില് നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ ആ മുക്തി കൊണ്ടാണ്, മുക്തി എന്നെ സേവിക്കാൻ വേണ്ടിയിട്ട് പടിവാതിൽക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ്. ആ നമ്മളൊരു അനുവാദം കൊടുത്ത അപ്പൊ ആര് വരും? മുക്തി വരും. പക്ഷെ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഭക്തന്മാര് മുക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതം 3:4-15 ഉദ്ധവർ അങ്ങയുടെ പാദങ്ങളിലുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിൽക്കണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. ഉദ്ധവർ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാനിലുള്ള ആ വിശ്വാസവും ഭക്തിയും അചഞ്ചലമായിട്ട് നിൽക്കണമെന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നതെന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഉദ്ധവര് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു അസംഖ്യം അനുഗാമികളുടെയോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിലുള്ള വേർപാടലോ എനിക്ക് വേണ്ട. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്? ധനം നാജനം നാ സുന്ദരിയും കവിതാംബ ജഗദീശ കാമയ എന്ന് പറഞ്ഞല്ലേ. അതായത് എനിക്ക് എന്ത് വേണ്ട? ധനം, എനിക്ക് ധനവും വേണ്ട, സുന്ദരിയായ ഭാര്യ വേണ്ട, ഭൗതിക സുഖങ്ങൾ ഒന്നും വേണ്ട. എനിക്ക് എന്ത് മതി? ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വേർപെടൽ, അതൊന്നും എനിക്ക് വേണ്ട. എന്ത് മാത്രമുള്ളൂ? ഭഗവാനോടുള്ള ഒരു എന്ത് മാത്രം മതി? ആ ഭക്തിയുടെ സേവനം ചെയ്യാൻ, ഭഗവാന് സേവനം ചെയ്യാനുള്ള അവസരമല്ലാതെ വേറെ ഒന്നും ആർക്ക് വേണ്ട എന്നാണ് മഹാപ്രഭു പറയുന്നത്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 25-26 കപിലദേവൻ പറയുന്നത്, എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖകാന്തി, വശ്യമായ ശരീര വടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തൻ ആകർഷനാകുന്നു. അപ്പൊ ഭഗവാന്റെ മുഖകാന്തി, അതുപോലെ തന്നെ ശരീര വടിവ് എന്നിവയിൽ യഥാർത്ഥ ഭക്തന്മാർ ആകർഷനാകുന്നു. അവർക്ക് എന്റെ ധാമത്തിൽ, എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എവിടെ സ്ഥാനം കൊടുക്കുന്നത്? ഭഗവാന്റെ ചങ്ങാതികളുടെ കൂടെയാണ് അങ്ങനെയുള്ളവർക്ക് സ്ഥാനം കൊടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിവിധ രൂപങ്ങള്, മുഖകാന്തി, വശ്യമായ ശരീര വടിവ് എന്നിവയില് യഥാർത്ഥ ഭക്തന്മാർക്ക് ആകർഷണം വരും. അപ്പൊ അവർക്ക് ഭഗവാന്റെ ധാമത്തില് ചങ്ങാതികളുടെ കൂട്ടത്തിൽ സ്ഥാനം നൽകും. അപ്പൊ ഭഗവാന്റെ ചങ്ങാതികളായിട്ട് ജന്മം എടുക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? ഭഗവാനോട് ആ യഥാർത്ഥത്തിലുള്ള ഒരു ആകർഷണം വന്ന ഭക്തന്മാരാണ് ഭഗവാന്റെ ചങ്ങാതികളായിട്ട് വരുന്നത്. പോയി മാതാജി കേൾക്കുന്നില്ല കേട്ടോ, മ്യൂട്ടാണോ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് കേൾക്കുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ബുക്ക് തുറക്കുക. ഭഗവാന്റെ ചങ്ങാതിമാരോട് വരെ കേട്ടു, ബാക്കി കേട്ടില്ല. ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള കൈക്കൊള്ളാനുള്ള ഒരു വ്യക്തിയുടെ യോഗ്യത, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ 100% ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് അതിനുള്ള സാധ്യത വരുന്നത്? ഒന്ന്, ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. ഒന്ന് നമുക്ക് എന്താണ്? ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. പിന്നെ നമ്മൾ പറഞ്ഞു ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം. രണ്ടാമത്തത് ഭഗവാനോടുള്ള അചഞ്ചലമായ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അർഹത നേടാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. ഇത് ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത് നമ്മളെ മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. ഇത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ഭഗവാന്റെയും ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? നമ്മൾ പറഞ്ഞു, ആ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ ആ വിത്ത് നമുക്ക് ലഭിക്കുന്നത്. അത് എല്ലാവർക്കും കിട്ടില്ല. അത് വിത്ത് ലഭിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, അത് വളരെ ദുർലഭമായിട്ട്, സുദുർലഭ എന്ന് പറഞ്ഞ അത്രയും ദുർലഭമായിട്ടാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമ്മളതില് 3 ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞത്, ഉത്തമ ഭക്തന്മാര്, മധ്യമ ഭക്തന്മാര്, കനിഷ്ഠ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, എങ്ങനെയുള്ളവരാണ് ഉത്തമ ഭക്തന്മാര്?
ആചാര്യന്റെ ശാസനകൾ അനുസരിക്കുന്നവരായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗുരുവിന്റെ പാത പിന്തുടരുന്നവരാണ്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്, ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവുള്ളവരായിരിക്കും. അവർക്ക് അതിനെ കുറിച്ച് വൈദഗ്ധ്യം ഉള്ളത് കൊണ്ട് അവർക്ക് എന്താണ് വൈദഗ്ധ്യമുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു. ചർച്ചയിലൊക്കെ ഏർപ്പെടാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. പിന്നെ വിവേചന ബുദ്ധിയോടുകൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. പിന്നെന്താ പറഞ്ഞ, ജീവിതത്തിന്റെ മായ ലക്ഷ്യം എന്താണ്? ഭക്തിയുടെ സേവനമാണ്, ഭഗവാന്റെ സേവനമാണെന്ന് അവർക്കറിയാം. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും ഭഗവാൻ മാത്രമുള്ളതും അവര് വിശ്വസിക്കുന്നവരാണ്. എങ്ങനെയുള്ളവരാണ്? ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്, ആചാര്യന്മാര് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് മധ്യമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? എങ്ങനെയാണ്? മതഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ന്യായവാദം നടത്തുന്നതിൽ വലിയ സാമർഥ്യം ഒന്നും ഇവർക്ക് ഉണ്ടാവാനില്ല. അതിനൊന്നും ആവശ്യപ്പെടാൻ. സൗണ്ട് ബ്രേക്ക് ആവണല്ലോ. ഇപ്പോഴും ബ്രേക്ക് ആവുണ്ടോ? എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഇല്ല ഇപ്പൊ ബ്രേക്ക് ആവുന്നില്ല. അത് പ്രഭുവിന് കേൾക്കാത്തായിരിക്കും. പിന്നെ പറഞ്ഞെന്താണ്, സമയം പാഴാക്കാൻ വേണ്ടിയുള്ള ഊഹാപോഹമായിട്ടുള്ള രീതികളിലൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവര് എങ്ങനെയുള്ളവരായിരിക്കും? ഭഗവാന്റെ വിശ്വാസമുള്ളവരായിരിക്കും. ഈ പറഞ്ഞ രണ്ടാമത്തെ ഭക്തന്മാരെ കുറിച്ച് പറയുന്നത്. ആരാണ് മധ്യമ ഭക്തന്മാര്? ലക്ഷ്യത്തെ കുറിച്ച് വിശ്വാസമുള്ളവരാണ്. അതെ, സ്നേഹിക്കപ്പെടാനും ഭഗവാനാണെന്ന് അവർക്ക് ഉറപ്പുള്ളവരാണ്. മൂന്നാമത്തേതാണ് പുതുവിശ്വാസികള് അല്ലെങ്കിൽ ആരംഭ ഭക്തന്മാര്. അപ്പൊ അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വിശ്വാസം അവരുടെ ശക്തമല്ല, മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നില്ല, ശക്തമായിട്ടുള്ള വാദഗതികളുടെ മുമ്പിൽ അവരുടെ വിശ്വാസം തകർന്നു പോകുന്നു, ലക്ഷ്യത്തെ കുറിച്ച് വ്യക്തമായ ബോധമൊന്നും ആർക്കുണ്ടാവില്ല. ഈ മൂന്നാമത്തെ കാറ്റഗറി കനിഷ്ഠാധികാരികൾക്ക് ഉണ്ടാവില്ല. അവരെയാണ് നമ്മൾ പറഞ്ഞത് കനിഷ്ഠ ഭക്തന്മാരാണ്. 4 തരം ആൾക്കാരുള്ളത് ഗീതയിൽ പറയുന്ന ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതാണ് പറയുന്നത്. ഇവരെല്ലാം ഭക്തിയുടെ സേവനത്തോടെ അവരവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാണ്. ഭൗതികമായ കാര്യങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ദുഃഖം മാറാനായിട്ട് അല്ലെങ്കിൽ ധനം ആഗ്രഹിച്ചുകൊണ്ടൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരും ആരാധിക്കുന്നവരുമാണ് ഈ പറഞ്ഞവരൊക്കെ. ഇവരൊന്നും ശുദ്ധഭക്തന്മാരല്ല. പക്ഷെ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമായിട്ട് അവർക്ക് എന്ത് സാധിക്കും? ശുദ്ധഭക്തനാകാനായിട്ട് സാധിക്കും. മധ്യമ ശ്രേണിയിലേക്ക് ഉത്തമ ശ്രേണിയിലേക്ക് ഉയരാനായിട്ട് അവർക്ക് സാധിക്കും. ഈ പറഞ്ഞ മൂന്നാമത്തെ കാറ്റഗറിക്കുള്ള ഉദാഹരണം നമുക്ക് ആരെ പറയാം? ധ്രുവരാജാവ് അല്ലെ, ധ്രുവകുമാരനൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. ധ്രുവകുമാരനൊക്കെ ഏതില്? മൂന്നാമത്തെ കാറ്റഗറിയില് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ചതാണ് ആര്? ധ്രുവകുമാരൻ. പിന്നെ ഗജേന്ദ്രന്റെ നമുക്കറിയാം. പിന്നെ ദ്രൗപദിയുടെ നമ്മൾ പറഞ്ഞു. പിന്നെ വേറെ ആരുടെ എക്സാമ്പിൾ? ശുകദേവ മഹർഷിയുടെ പറഞ്ഞു. ഇവരൊക്കെ ഓരോ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാൻ ആരാധിച്ചവരാണ്. ഇതില് ഭഗവാൻ പറഞ്ഞു ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്നില്ല എന്നതാണ് മെയിൻ ആയിട്ടുള്ള കാരണം. ഭൗതികമായിട്ടുള്ള കൃഷ്ണാഭിമുഖ്യത്തിനുണ്ടായാലും പക്ഷെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആരെടുത്തും കൈനീട്ടുന്നില്ല. അതാണ് ആർക്കുള്ള പ്രത്യേകത? ജ്ഞാനിക്കുള്ള പ്രത്യേകത. അതുകൊണ്ട് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു. ഇതിനടുത്ത് മുക്തി ഭുക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ഭൗതികമായിട്ടുള്ള ഭുക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക സുഖമാണ് എന്ത്? ഭുക്തി എന്ന് പറയുന്നത്. ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനമാണ് എന്ത്? അതായത് ഭഗവാനിൽ ലയിക്കലാണ് എന്ത്? മുക്തി എന്ന് പറയുന്നത്. അവിടെ മുക്തി പറയുന്നത് ദുർബന്ധവാദിയുടെ മായാജാലത്തിന് വിഷമതനാകുന്നതിനോടാണ് എന്ത്? മുക്തിയെയും ഭുക്തിയെയും രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. രണ്ടിടത്തും അയാൾ എന്താണ്? കുഴപ്പക്കാരനാണ്.
ഇത്രയാണ് നമ്മളെ ബുക്കില് പറയുന്നത്. ഒരു മിനിറ്റ്. മാതാജി ഭുക്തിയെയും മുക്തിയെയും കുറിച്ച് പറഞ്ഞതിന് ശേഷം പിന്നീട് വല്ലതും പറഞ്ഞോ? കാരണം നെറ്റ് കട്ടായിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല, മാതാജിയുടെ നെറ്റ് പിന്നെ കട്ടായിട്ടില്ല, കേൾക്കണ്ടായിരുന്നു. ഇടയ്ക്ക് മാതാജി തന്നെ മിണ്ടാതിരുന്നതേ ഉള്ളൂ, നോക്കാൻ വേണ്ടി. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഒരു ബുക്ക് എടുത്തോട്ടെ. ലൈവ് ആണ് എപ്പോഴും. വീഡിയോ ഓണല്ലാത്തതിന് മാതാജി നിലവിലുണ്ടോ എന്ന് അറിയാൻ പറ്റൂല. വന്ന് അപ്പൊ നമ്മളിതില് മെയിൻ ആയിട്ടൊരു കാര്യം പറഞ്ഞത്, മൂന്നാമത്തെ അധ്യായത്തില് ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ട വ്യക്തിയുടെ യോഗ്യത. ഒന്ന്, നമുക്ക് എന്ത് വേണം? നമ്മൾ പറഞ്ഞു ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത് പറഞ്ഞ്. പിന്നെ ഭൗതികതയോട് അമിതമായിട്ടുള്ള ആസക്തി ഉള്ളത്, അതായത് മുക്തികാമിയാണെങ്കിലും ഭൗതികതയില് ആസക്തി ഇല്ലാത്തവര്, അതായത് മുക്തികാമിയാണെങ്കിലും എന്ത് സാധിക്കില്ല, അങ്ങനെയുള്ളവർക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നമ്മൾ പറഞ്ഞ ഭക്തന്റെ സംഘം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ 3 തരത്തിലുള്ള സുഖം പറഞ്ഞു. ഭൗതിക സുഖം, ഭൗതികമായിട്ടുള്ള സുഖം എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ളതാണ് ഭൗതിക സുഖം. ആത്മീയ സുഖം എന്ന് വെച്ചാൽ ഏതാണ്? ബ്രഹ്മത്തിൽ ലയിക്കുന്നതാണ് എന്ത്? ആത്മീയ സുഖം എന്ന് പറയുന്നത്. പിന്നെ ഭക്തി സുഖം, ഭക്തിയുടെ സുഖം, അങ്ങനെ ഭക്തിപരമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് എന്താണ്? ഭക്തന്മാർക്ക് കിട്ടുന്ന സുഖമാണ് എന്ത്? ഭക്തിപരമായിട്ടുള്ള സുഖം. ഒന്ന് ഭൗതിക സുഖം, ഭൗതികമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സുഖങ്ങള്. പിന്നെ ആത്മീയ സുഖം എന്ന് പറഞ്ഞാല് ബ്രഹ്മത്തിൽ ലയിക്കുന്ന സുഖം. ഭക്തിപരമായിട്ടുള്ള സുഖം എന്ന് പറഞ്ഞാല് ഭക്തന്മാർക്ക് കിട്ടുന്ന സുഖമാണ് ഭക്തിപരമായ സുഖം എന്ന് പറയുന്നത്. ഇത്രയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് പറഞ്ഞൊരു പോയിന്റ് വെച്ചാൽ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള യോഗ്യത എങ്ങനെയുള്ളവർക്കാണ് കിട്ടുന്നത് എന്നാണ് നമ്മളോട് ഈ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അല്ലെങ്കിൽ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്. അപ്പൊ അതില് ആ ഗുരുവിന്റെ അനുഗ്രഹം, ഗുരുവിന്റെ ഉപദേശം നമുക്ക് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്